റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയുമാണ്. ബസുമതി റൈസ് 3 ഗ്ലാസ് ഞാൻ എടുക്കുന്നുണ്ട്. ഒരു 6 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ 3 ഗ്ലാസ് എടുക്കുന്നത്. വെള്ളം മുങ്ങത്തക്ക വിധം ഒഴിച്ചു കൊടുക്കണം. ഒരു അരമണിക്കൂറോളം പുതിർത്തി വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അരി നല്ലവണ്ണം മുങ്ങത്തക്ക വിധം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴികെ ഏത് ഓയിലും ഉപയോഗിക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഒരു 80% ഇത് വേവേണ്ടു, അതിൽ കുറയരുത്. നന്നായി തിളച്ച് 80% വെന്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് എടുത്തു നോക്കാം. ഇത്രയേ വേണ്ടൂ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനിയൊരു ചെമ്പ് വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 4 മുട്ട പൊട്ടിച്ചൊഴിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഇപ്പോഴേ ഇളക്കി കൊടുക്കരുത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂണ് ക്രഷാക്കിയ കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ പൗഡർ, അത് ഇട്ട് കൊടുത്ത ശേഷം ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ പീസായി കിട്ടില്ല. ഇതുപോലെ ഉണ്ടാകണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാത്രം ഇതിന് ഉപയോഗിക്കരുത്. കടായി പോലെയുള്ള പാത്രം ഉപയോഗിക്കണം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറിയ ചെറിയ പീസാക്കി ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. 1/4 കപ്പ് ചെറിയ പീസാക്കിയ ക്യാരറ്റ്, 1/4 കപ്പ് കാപ്സിക്കം, 1/2 കപ്പ് കാബേജ്, 1/4 കപ്പ് ബീൻസ്, ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി വേവുകയൊന്നും വേണ്ട. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് 1/4 കപ്പ് ചിക്കന് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു വിസിലിട്ട് വേവിച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇടുന്നത് ക്യാമറയിൽ വന്നിട്ടില്ല, എന്തോ ഓഫായി പോയിന്, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുട്ടയും ഇട്ട് കൊടുക്കാം, നേരത്തെ വറുത്തെടുത്തത്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 2 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസ്, ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കരുത്, 1 ടീസ്പൂണ് പഞ്ചസാര, ആവശ്യത്തിന് മാത്രം ഉപ്പ്, ഇതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ 1 മണിക്കൂർ മുന്നേ ഫ്രീസറിൽ നേരത്തെ വേവിച്ചെടുത്ത ചോറ് വെച്ച് കൊടുത്തിരുന്നു. നന്നായി ആറിയ ശേഷമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നന്നായി തണുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. സമയമുണ്ടെങ്കിൽ തലേന്ന് തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. ഞാൻ 1 മണിക്കൂറോളം ഫ്രീസറിൽ വെച്ച് കൊടുത്ത ചോറാണിത്, അതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. 1 ടീസ്പൂണ് വൈറ്റ് പെപ്പർ പൗഡർ, 1 ടീസ്പൂണ് ബ്ലാക്ക് പെപ്പർ പൗഡർ. വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതൊരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയാണ്, അല്ലാണ്ട് ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. കടായി പോലെയുള്ള പാത്രം തന്നെ എടുക്കണം. ഇനി ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഫ്രീസറിൽ വെച്ച് കൊടുത്ത് നന്നായി തണുപ്പിച്ചുകൊണ്ട്. അത് സമയമില്ലെങ്കിൽ മാത്രമേ ഫ്രീസറിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി 2 മണിക്കൂറോളം. എല്ലാം കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.